നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ കന്നി അംഗത്തിനായി തലവടിച്ചുണ്ടൻ പുന്നമട കായലിൽ പരിശീലനം തുടങ്ങി. ആദ്യ അംഗത്തിൽ തന്നെ ട്രോഫി നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് തലവടി ഗ്രാമം. അടുത്ത മാസം 12-നാണ് നെഹ്റു ട്രോഫി വെള്ളംകളി. പുന്നമട കായലിൽ നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ആരവമുയർത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കന്നി അംഗത്തിന്റെ കഠിന പരിശീലനത്തിലാണ് തലവടിച്ചുണ്ടൻ. 2023 പുതുവത്സര ദിനത്തിൽ നീരണഞ്ഞ തലവടിച്ചുണ്ടൻ താൽക്കാലിക മാലിപ്പുരയിൽ കഴിഞ്ഞ 6 മാസമായി സുഖചികിത്സയിലായിരുന്നു. ഇനി അങ്ങോട്ട് ഓളപ്പരപ്പിലെ വേഗരാജാവാകാനുള്ള കുതിപ്പ്. നൂറ്റിഇരുപത്തിയേഴ് അടി നീളവും 52 അങ്കുലം വീതിയും 18 അങ്കുലം ഉൾത്താഴ്ചയും ഉള്ളതാണ് ചുണ്ടൻ. 83 തുഴച്ചിൽക്കാരും 5 പങ്കായക്കാരും 9 നിലക്കാരും ഉൾപ്പെടെ 97 പേർക്ക് കയറുവാനും സാധിക്കും. തലവടി ചുണ്ടൻ എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുകയും അതിനുശേഷം ജനുവരി 1-ാം തീയതി നമ്മൾ വള്ളം നീറ്റിലിറക്കി ഏതാണ്ട് ഈ ഒരു ഓഗസ്റ്റോടുകൂടി 6 മാസ കാലയളവിൽ മറ്റൊരു ലോകത്തിലെ ഏറ്റവും വലിയ ജലമാമംഗത്തിൽ പങ്കെടുക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് തലവടി ടൗൺ ബോട്ട് ക്ലബും തലവടി ചുണ്ടനും. 29-അംഗ കമ്മിറ്റിയാണ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തലവടി ചുണ്ടൻ ഓവർസീസ് ഫാൻസ് അസോസിയേഷൻ, തലവടി ചുണ്ടൻ ഫാൻസ് അസോസിയേഷൻ എന്നിവരുടെ കൂട്ടായ സഹകരണത്തോടെയാണ് മത്സരങ്ങളുടെ തയ്യാറെടുപ്പ്. തലവടി ചുണ്ടന് ഈ ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ വർഷത്തെ 69-ാം നെഹ്റു ട്രോഫി അതിൽ മുത്തമിടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അതിശക്തരായ ടീമിനെ ഇറക്കിക്കൊണ്ട് ടീമിന്റെ നേതൃത്വത്തിൽ തലവടി ടൗൺ ബോട്ട് ക്ലബ് ഈ വർഷം നെഹ്റു ട്രോഫിയെ അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തലവടി പഞ്ചായത്തിൽ നിന്നൊരു ചുണ്ടൻ വെള്ളം എന്ന കരക്കാരുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് ഇത്തവണ യാഥാർത്ഥ്യമാകുന്നത്. മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.